Hi friends, welcome back to Sain Design World. We have a kidilin materials and kidilin video. We have a kidilin product. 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 We have a glow plaster. We have a texture design. We have a color wash. We have a metallic. We have a clear. We have a feel. We have a channel. Karena glow plaster, nama kita ini mula application cahaya online ini lola indah pattern ini dengan create am jangan dengan ini glow plaster enggana cahaya macam ini enggana glow ya itu nikam adanya ini tu video lah, lalu nama pattern ini orang lalu nukan dah, a glow plaster ni ada uru set enggane anu lalu nukian dia, apa nama lalu ini uru board agak set ini nama lalu travertino plaster color ini tertutup aja, travertino plaster ni pertama nama ini indah color ini nama kita cerita. Orang nice side lor product yang cement finish ye no, ni concrete je ye no. Yang tu ane kira, nama kita travertine lor je. Concrete kat je ane kira light ati ciri black kat je, ni grey color itu. Nyeri valcet amade peribadi ye ni. Apa, atre isi pinno, ni ambar ni bawa. Tiri norus kor fitak kat amalor bakat lir je, airi kat tu noran ada vera edu product ni itu. Atre adiwalis ambang kit dilam product yang ni travertine or plaster noran product. Apa, amalor ini ni mukul lor glow plaster je lor kaliyan. Apa, nama kita sample bottle kita tiri glow plaster nda. Next week kita mungkin itu berada available kan. Apo adine mumpun, saya ni video ni cedit telinga itu masalah. Adun dah mula ribet pattern kita create itu travertino. Adi nampol itu pattern je. Saya ni pernah beri texture putty. Nampol kita ni use ahuila. Karena dah texture putty nampol sanding kita cedit sama itu tari galu beri putty perakum. Ningka riau noran. Apo anggane apun dauman nampol glow plastering ni melalui aplikasi ini madeli grains itu. Apa awal ribut dimutolan indahir kami ni tan maksimum, nama lalu video dengan lalu sedikit video sedikit mana dengan kami sila, nama lalu biasa material ada kena tu. Pinnya dengan lalu cerita ini dalam modelnya like ini dalam modelnya, nama kita am material je, ini material je, am itu ini material je, ini am material je, am itu orang ni doubt juga kerde. Karena video semua orang yang ana video le, nama lalu pernah ni tan. Ia ramai tilu biaya kita yang anda kecil orang lalu. Apa ada ni use ya, nala awal finishing itu lalu. Apa nama lalu setiap nama lalu travertino plaster, terdengar travertino plaster ni macam teruk orang dah dorang ni, nampak itu nahlal ini dili perhati dengan macam tu. Adah itu urut urutan trya ikan ni nahlal ini dili perhati dengan macam tu. Adah samai nampak texture putty ni kalau you use ni orang dengan karya macam tu. Texture putty kalau perhati ini, aduh itu aduh perhati pun boleh ulah. Adah itu level a ulah. Aduh orang dah, pinnya nama lalu paper aku buat jenis level akan. Travertino ni ni paper ni kan dah habis ni, ni ada ni lalana lalan. Pasal tu matra lalai, nice paper aku buat kan travertino lalai betul lalu. Nama lalu pergi dah anu orang dah, orang arnu orang paper kita tu texture putih ramai lalu rancangan yang ni dikim. Dengan lalu naalui juga, cehi noiran ni alui juga. Nada kulai, endbadin dem, aru end paper kita tu palahal kerumah rekinu. Apo nama lalu steel travel lalai tu, isanam, orang itu try aja ni, apa nallah ini dili. Adi ni nice side beriti kuduga. Anu tu dua dua tu perawasih itu isanam periti erkanu. Anu itu periti setiap gitu kan, orang glow plaster mungkin ni melalui aplikasi yang lain lah. Ada lah telinga ni kan, video ni intro kan dia. Apo orang ni, nama lu video ni itu boleh tanam tu periti setiap gitu korang. Adi boleh orang ni adi boleh itu perih tu, orang ni feel ni kan, dah tu ni macam lau. Adi boleh level, air level kan. Apo ini video je ini dalam, nama kita ini kari macam lau. Nama lu teru video ini dalam, ninggalah tu kan tu ni, nala ninggal kan feel video ni kita ni kan feel ni kan macam lau. Ada zaman nama lu orang macam try ini dalam ni lah. Ada Adin dia orang feel orang ni, paling alkali um travertino edikan, shangga beritikan ni tu pinni itu edikat tu, orang lo end punya ka itu very level productan ta, orang lo jadi texture putty, awal tu ane dah ni ada, pertunda ni ada ilna atlet ilu nelli anu lori itu dah itu, pasai, sahaja ni edikat ubi ojek, orang kuman sila, adum itu nama leh awam pagelum itya sonda nolol tu, apa ada ane dina pratiya, karena important orang material sahur content ka orang lo kan orang kuman leh useful lagi, awal tu 90% ni interior producti ulo ane rakan tu. Ini travertino order guna untuk exterior mudi anta. Travertino exterior interior itu boleh dah iya cehi amet tiru putian. Apa nama le steel travel itu setta ki ati boleh akidka. Anjay sesa nama kini itu orang ni kaya ni tu. Pettanu orang uta travertino ka pettanu orang. Matre nice tayri order produktu ane nice tayri dana lla. Nama kita joint juga illa. Maina tu sen joint perstangan lu illi bala ke jema joint ni dana perstangan lu nun dau illa. Allah diule nama kita timingnya nalla ri dili kitu. Apa next je je itu trya kan ye, boleh na anu orang de paper la, anu diri putih tuh. Saderan yang pernah ni vala texture putih la, anu orang de paper di je ni ciri ciri je jauh. Paper la, orang kat no order la, dah anenggu la. Kan dah ini la anu orang de paper di kima, isanam cerdai itu
സ്ക്രാച്ച് വീണണ്ട. അപ്പോൾ അതുപോലെ ഒന്നുകൂടി സ്മൂത്താകാൻ വേണ്ടിയിട്ടാണ്, നമുക്കിതിൽ പൊടി ഉണ്ടാവാനോ അല്ലെങ്കിൽ ഇതുണ്ടാവാൻ വേണ്ടിയിട്ടല്ല. ട്രവറ്റീനോ വേറെ ലെവലിൽ ഒരു പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ പേപ്പർ പിടിക്കും തോറും ഇത് തിളങ്ങി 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 വരും. ട്രവറ്റീനോയും ചെറുതായിട്ട് ഒരു മിനുസമായിട്ട് വരും. അപ്പോൾ അതിനുവേണ്ടി ഒരു 400 പേപ്പർ ഇട്ടിട്ട് നമ്മൾ നൈസായിട്ട് ഫുള്ള് പേപ്പർ പിടിക്കുക. അതിനുവേണ്ടി മാത്രമാണ് 400 പേപ്പർ. 400 മാത്രമല്ല, നെക്സ്റ്റ് മറ്റൊരു പേപ്പറും കൂടി ഉണ്ട്. ആ ഒരു പേപ്പറും കൂടി ഇട്ട് പിടിച്ചിട്ട് വേണം നമുക്ക് ഇതിൻ്റെ മുകളിൽ നമ്മുടെ പുതിയ പോളി സംഭവം, ഗ്ലോ പ്ലാസ്റ്റർ എന്ന് പറഞ്ഞ മെറ്റീരിയൽ. ഗ്ലോ പ്ലാസ്റ്റർ എന്ന് പറഞ്ഞാൽ വേറെ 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 ലെവൽ പ്രൊഡക്റ്റ്. എൻ്റെ പൊന്നുമക്കളൊന്നും പറയാനില്ലണ്ട. ചെയ്തിട്ട് തന്നെ നമുക്ക് ഇനിയിപ്പോൾ ഇത് വെച്ചിട്ട് ഒരുപാട് ഡിസൈൻസ് ഉണ്ടാക്കിയിട്ട് ആ ഡിസൈൻസ് ഇങ്ങനെ തിളക്കി നിർത്താം. ഒരു വേറെ ലെവലായിരിക്കും. സ്റ്റുക്കോ മാത്രമല്ല നിങ്ങൾ തിളങ്ങി കണ്ടിട്ടുള്ളൂ, സ്റ്റുക്കോ അല്ലാതെ നമുക്ക് ടെക്സ്റ്റ് ഡിസൈനുകളും തിളക്കി നിർത്താം എന്നാണ് ഇതിൻ്റെ കോൺസെപ്റ്റ്. അപ്പോൾ അടിപൊളിയായിട്ട് നമ്മൾ ഒന്ന് 400 പേപ്പർ ഇട്ട് കഴിഞ്ഞിട്ടേ ഉള്ളൂ. പൊടികളൊന്നും വലുതായിട്ട് ഉണ്ടാവില്ല കേട്ടോ. മാക്സിമം എന്താ സംഭവം എന്ന് പറയുക, പൊടി എന്നൊരു സാധനം ഉണ്ടാവില്ല. ഈ ടെക്സ്റ്റർ പുട്ടിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, ടെക്സ്റ്റർ പുട്ടി ഈ സാധനം വേറെ കണ്ടൻറ്റ് വ്യത്യാസമുള്ളതുകൊണ്ട് തന്നെ ഇതിൻ്റെ തരികളിങ്ങനെ പൊങ്ങി നിൽക്കും. നമ്മൾ എത്ര പേപ്പർ പൊടിച്ചാലും പല സ്ഥലങ്ങളിൽ തരികൾ പൊങ്ങി നിൽക്കും. അപ്പോൾ ഇത് നമ്മൾ സാൻഡ് ചെയ്യുന്ന സമയത്തൊക്കെ പരപരാന്ന് അവിടെ ഇവിടെയൊക്കെ ചെന്ന് സ്ക്രാച്ച് പിടിക്കും. സ്ക്രാച്ചായി പോകും. അപ്പോൾ 2000 പേപ്പർ എടുക്കുക, 2000 പേപ്പർ എടുക്കുക. ഒന്ന് ചെറുതായിട്ട് ചെറിയ ചെറിയ പീസുകൾ മതി. ഞാൻ ഇപ്പോൾ ചെറിയ ബോർഡിലല്ലേ ചെയ്തിട്ടുള്ളൂ. നിങ്ങൾ വലിയ ഇതിൽ ചെയ്യുമ്പോൾ വലിയ പേപ്പർ ഇട്ട് വരച്ചോ. ഒന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് മിനുസപ്പെടുത്തി കൊടുക്കാം, അത്രേ ഉള്ളൂ. ഇനി ഇതിൻ്റെ മുകളിലാണ് നമ്മൾ നമ്മുടെ ഗ്ലോ പ്ലാസ്റ്റർ. അപ്പോൾ സാമ്പിൾ ഗ്ലോ പ്ലാസ്റ്റർ നമ്മളിങ്ങനെ പൊട്ടിച്ചിട്ടുണ്ട്. നമ്മൾ പാക്കിംഗ് ഒന്നും കാണിച്ചിട്ടില്ല, വേറെ ഒന്നുകൊണ്ടല്ല. നിങ്ങളോട് പറഞ്ഞ് നമ്മൾ സാമ്പിൾ ചെയ്യണത് നെക്സ്റ്റ് വീക്ക് തൊട്ട് ഇത് അവൈലബിൾ ആണ്, നിങ്ങൾ എല്ലാവർക്കും കിട്ടും. അപ്പോൾ ഈ സാധനം നമ്മൾ ആവശ്യത്തിന്, ഇപ്പോൾ ഞാനൊരു 100-200 കാക്കിലോ 250 ഗ്രാം ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് തന്നെ കൂടുതലാണ്. എന്നാലും നമുക്ക് നിങ്ങൾ വീഡിയോ കാണിക്കുമ്പോൾ എടുത്തു കഴിഞ്ഞാൽ ഇതല്ലേ, വളരെ കുറച്ച് മതിയാവും സാധനം. അപ്പോൾ നമ്മൾ ആ സാധനം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റേതിൽ ചേർത്ത പോലെ തന്നെ നമുക്ക് 2 കളറാക്കി എടുക്കാം. ഒരു ഡിഫറെൻ്റാക്കി പല കളറാക്കി നിർത്തണമെന്ന് വിചാരിച്ചാണ്. നിങ്ങൾക്ക് എന്ത് ഐഡിയ ഉണ്ടോ ആ ഐഡിയയിൽ ചെയ്യുക, അത്രേ ഉള്ളൂ. പല എല്ലാ വീഡിയോസിലും പറയണമല്ല, നിങ്ങൾ എന്ത് ഐഡിയയിൽ ചെയ്യുക അത് തന്നെ. നമ്മളിങ്ങനെ ഒരു പ്രൊഡക്റ്റ് ഉണ്ട്, ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് വെച്ച് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളത് കാണിച്ചു തരാം. പിന്നെ അത് അടിപൊളിയാക്കി വേറെ രീതിയിൽ ചെയ്യേണ്ടതൊക്കെ നിങ്ങളുടെ കടമകളാണ്. നിങ്ങളത് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ്. നമ്മൾ വെറൈറ്റി ആയിട്ട് ഡിഫറൻറ്റായിട്ടും പുതിയ പുതിയ ഐറ്റംസുകൾ കൊണ്ടുവരിക. പുതിയ പുതിയ ഡിസൈൻസ് ആഗ്രഹിക്കുന്ന കസ്റ്റമേഴ്സിന് നമ്മുടെ ചാനൽ എന്നൊരു ഉപകാരപ്പെടും. അതുപോലെ തന്നെ നമ്മൾ ചവറ് പോലെ സംഭവങ്ങൾ ഇടാത്ത അതുകൊണ്ടാണ്. അപ്പോൾ ഇനി കുറച്ച് റെഡും കൂടി വെച്ചിട്ട് നമുക്ക് ഒരു ചെറിയ രീതിയിൽ ഒരുപാട് മിക്സ് ചെയ്തെടുക്കേണ്ട, രണ്ടും കലങ്ങിയായിട്ട് നിന്നോട്ടെ. അതല്ല അതിൻ്റെ ഒരു സ്റ്റൈൽ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ മൊത്തത്തിൽ കലക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് വേറെ കളർ മിക്സ് ചെയ്തെടുത്താൽ മതിയല്ലോ. ഇനി നമ്മൾ നമ്മുടെ മെയിൻ സംഭവം റോളർ പഫ്. ഈ റോളർ പഫ് വെച്ചിട്ട് വാഷ് ചെയ്യാന്നുള്ളത് കണ്ടുപിടിച്ച് തന്നെ സൈൻടെക് ചാനൽ വഴി നമ്മളാണ് എല്ലാവർക്കും എത്തിച്ചു കൊടുത്തത്. റോളർ വെച്ച് നമുക്ക് കളർ വാഷിങ് ചെയ്യാം. അപ്പോൾ ആ ഒരു റോളർ പഫ് നമ്മൾ ഉപേക്ഷിക്കാൻ ഒട്ടും തയ്യാറല്ല. അവരോട് ആ റോളറിനോട് നമുക്കൊരു ആത്മബന്ധമാണ്. അപ്പോൾ ആ റോളർ പഫിൽ നമ്മൾ മെറ്റീരിയൽ എടുത്തിട്ട് നമ്മൾ ഇതുപോലെ ആ പരത്തി വെച്ചേക്കണതിൻ്റെ ടോപ്പിലേക്ക് നമ്മൾ ഈ കളർ വാഷ് ചെയ്യണേ. കാരണം നമ്മൾ അടിയിൽ കിടക്കണ ആ ഒരു പാറ്റേൺ തന്നെ തിളങ്ങി നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സെയിം കളർ ഉണ്ടാക്കിയത്. പിന്നെ നിങ്ങളുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ ഇച്ചിരി മഞ്ഞയും ഇതൊക്കെ ആയിട്ട് അവിടെ ഇവിടെയൊക്കെ കൊടുക്കാം. നമ്മൾ എന്തായാലും മൊത്തം കലക്കിയിട്ടല്ല കളർ ചെയ്യണമെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അത് തിളക്കണ സമയത്ത് ആ ഒരു ഷെയ്ഡൊക്കെ എന്തായാലും കിട്ടും. ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഇതുപോലെ എല്ലായിടത്തോട്ടും സാധനം തേച്ച് തേച്ച് പിടിപ്പിക്കുക. എൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റുക്കോ ട്രവലല്ല ഞാനിതിൽ ഉപയോഗിക്കുന്നത്, നമ്മുടെ സാധാ സ്റ്റീൽ ട്രവലാണ്. അപ്പോൾ നിങ്ങൾക്ക് അതൊരു ഭാഗ്യമില്ലേ, സാധാ സ്റ്റീൽ ട്രവൽ. കാരണം സ്റ്റുക്കോക്ക് എന്തായാലും സ്റ്റുക്കോ ട്രവൽ വേണം. ഇതിന് നമുക്ക് സ്റ്റുക്കോ ട്രവൽ വേണ്ട. സാധാ നിങ്ങൾക്ക് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടുന്ന ട്രവലുണ്ടെങ്കിൽ നല്ല ട്രവലായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ മൂലയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക നല്ലതാണോ എന്നൊന്ന് ശ്രദ്ധിച്ചിട്ട് ആ സ്റ്റീൽ ട്രവൽ മതി. ഇതിന് ഇങ്ങനത്തെ ഡിസൈൻ ഗ്ലോ പ്ലാസ്റ്റർ ചെയ്യാനായിട്ട് അതും മതി. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ആപ്ലിക്കേഷൻ ചെയ്ത് കൊടുക്കുക. ഞാനൊരു പ്രത്യേക കാര്യം പറയാം, നമ്മൾ ചെറിയ ചെറിയ പീസ് ഇങ്ങനെ തേച്ച് വെച്ച് വെച്ച് വരുമ്പോൾ സ്റ്റീൽ ട്രവൽ വെച്ച് വടിച്ച് വടിച്ച് വന്നാൽ, ഞാനൊരു ബോർഡിൽ ചെയ്യണതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത് മൊത്തം ചെയ്തിട്ട് സ്റ്റീൽ ട്രവലിന് വടിച്ച് കാണിക്കുന്നത്. അതേസമയം നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഒരാൾ ഇതുപോലെ വാഷ് ചെയ്ത് പോകുമ്പോൾ ഒരാൾ സ്റ്റീൽ ട്രവലിന് വടിച്ച് വടിച്ച് പോകുക. കാരണം പെട്ടെന്ന് ഉണങ്ങിപ്പോണ പ്രൊഡക്റ്റുകളാണ് ഗ്ലോ പ്ലാസ്റ്ററൊക്കെ. ഇനി ഉണങ്ങിപ്പോയാൽ വലിയ വിഷയമൊന്നുമില്ല, നമുക്ക് സാൻഡ് ചെയ്തെടുക്കാം. പക്ഷേ സ്റ്റീൽ ട്രവലിലും കൂടി ചെയ്യാൻ പറ്റുമെന്നുള്ളത് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു സംഭവം ഇങ്ങനെ മേക്ക് ചെയ്യണത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ഇത് മൊത്തം എല്ലായിടത്തും കൊള്ളിക്കാം കേട്ടോ. ഈ പരത്തി വെച്ചാണ് എല്ലായിടത്തും ഒന്ന് കൊള്ളിച്ച് നോക്കുക. പിന്നീട് നമുക്ക് ടച്ച് ചെയ്യാൻ നടക്കേണ്ട, ടച്ച് ചെയ്തെന്ന് പറഞ്ഞും വിഷയമില്ല. ഇതിന് അങ്ങനെയൊക്കെ ഒരേ ഒരുപാട് സംഭവങ്ങളാണ്. ടച്ച് ചെയ്തെന്ന് പറഞ്ഞും ഒരു വിഷയവും വന്നില്ല കേട്ടാ. അടിപൊളിയായിട്ട് സെറ്റാക്കി വിടാം. ഇനി ഇതിന് ശേഷം നമുക്ക് ഇനി സ്റ്റീൽ ട്രവൽ. ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ സാധാ സ്റ്റീൽ ട്രവൽ എടുക്കുക. സാധാ സ്റ്റീൽ ട്രവലാണേ. സാധാ സ്റ്റീൽ ട്രവൽ എടുത്തിട്ട് നമ്മൾ ഒന്ന് പരത്തി കൊടുക്കുക. അതണ്ട ഇപ്പോൾ ആ പ്രൊജക്ഷൻ്റെ മുകളിൽ ഈ ഒരു ഗ്ലോ പ്ലാസ്റ്റർ പതിഞ്ഞു വരികയാണ്. ഈ ഒരു സംഭവമാണ് നമ്മൾ
തിളക്കിയെടുക്കാൻ പോകുന്നത്. നമ്മൾ രണ്ട് പ്രോസസ്സിങ്ങിൽ നടക്കേണ്ട വീഡിയോ മുഴുവനായിട്ട് കാണാം, ഏതൊക്കെയാണ് രണ്ട് പ്രോസസ്സിങ്ങൾ എന്നുള്ളത് നിങ്ങൾക്ക് കാണാം. ഫസ്റ്റ് പ്രോസസ്സിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റീൽ ട്രവല് വെച്ചിട്ട് നമ്മൾ തിളക്കിയെടുക്കുന്നതാണ്. സെക്കൻഡ് പ്രോസസ്സിങ്ങും നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യുക. ഓ, ഡിസൈൻ ഇപ്പോൾ ആ ഒരു ഇത് കൊടുത്തപ്പോൾ തന്നെ ഡിസൈനൊക്കെ കാണാൻ എന്താ ഭംഗിയല്ലേ, നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇതൊന്നല്ല, വേറെ മാരകമായിട്ട് നിങ്ങളൊന്ന് ക്ലൈമാക്സ് വരെ വെയിറ്റ് ചെയ്യുക. അടിപൊളി ഇൻട്രോ കണ്ടില്ലേ, പൊളിയായിരിക്കും. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ, ലൈക്കും കമൻറ്റും ഷെയറും. പിന്നെ എന്തെങ്കിലും സാൻഡർ ചെയ്യുന്നുണ്ട്, സാൻഡർ ചെയ്യുന്ന സമയത്തൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പേപ്പറിൻ്റെ കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ വന്നു കഴിഞ്ഞാൽ കാര്യങ്ങൾ അറിയാം. നമ്മൾ ജെന്യൂൻ ആയിട്ടുള്ള ആളുകളിലോട്ട് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇപ്പോൾ ഏറ്റവും വലിയ കോൺസെപ്റ്റ്. അപ്പോൾ അത് ഇതാക്കി വിടാം, കാരണം നമ്മളെ ഫോളോ അപ്പ് ചെയ്ത് വരിക എന്നുള്ളതിൽ നമുക്ക് വലിയ ഇതില്ല. നമ്മളെ ഫോളോ അപ്പ് ചെയ്യുന്നതിനേക്കാളും നല്ലത് സ്വന്തമായിട്ട് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ സംഭവം. പിന്നെ നമ്മൾ എപ്പോൾ വിളിച്ചാലും എപ്പോൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. ഒരാൾക്ക് പോലും നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാതിരിക്കുന്നില്ല. അപ്പോൾ അതോർത്ത് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, ഇതിനൊരു തലക്കാനോ കാര്യങ്ങളോ ഉണ്ടായിട്ടൊന്നുമല്ല. നിങ്ങൾ പഠിക്കുക, നിങ്ങൾ ചെയ്യുക, വളരെ സിമ്പിളായിട്ട്. അപ്പോൾ ഈ കമൻറ്റ് ബോക്സ് ഇൻബോക്സൊക്കെ എന്ന് പറഞ്ഞാൽ വെറുതെ ഒഴിഞ്ഞെടുക്കുന്നത്, അത് നിങ്ങൾക്ക് കാര്യങ്ങൾ ചോദിക്കാനും പറയാനുള്ളതാണ്. അപ്പോൾ അത് ഉപയോഗിക്കാൻ നിങ്ങൾ മാക്സിമം ശ്രമിക്കുക. നിങ്ങൾ ഉപയോഗിക്കുന്നതോറാണ് നമുക്കതൊരു റീച്ച് വരുന്നത്. അപ്പോൾ നമ്മളതുപോലെ തന്നെ എല്ലാം പഠിച്ചിട്ട്, ഇനി നമ്മൾ ഇട്ട് പഠിച്ചിട്ടടുത്ത് നല്ല നമ്മൾ സ്റ്റുക്കോ ചെയ്യണ പോലെ തന്നെ, എന്ന് പറഞ്ഞാൽ സ്റ്റുക്കോടെ അത്ര ഹാർഡായിട്ട് പിടിക്കേണ്ട, നമ്മളിത് ഇതുപോലെ തന്നെ പഠിച്ച് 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 ഇതാക്കി കൊടുക്കുക. ഓരോ പ്രാവശ്യം ചെയ്യും തോറും ഈ സാധനം തിളങ്ങിക്കൊണ്ടേയിരിക്കും. പ്രത്യേക ശ്രദ്ധിക്കണ്ട, നല്ല അടിപൊളിയായിട്ട് തിളങ്ങിയിട്ടുണ്ട് ഉണ്ട. സ്റ്റീൽ ട്രവലിൽ ചെയ്തപ്പോൾ മാത്രം കിട്ടിയ ഒരു ഫീലാണ്, നല്ല രീതിയിൽ തിളങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ സ്റ്റുക്കോടെ നമ്മൾ സ്റ്റുക്കോ വെച്ച് ചെയ്യാത്ത, സ്റ്റുക്കോയിൽ നമുക്ക് ഇതുപോലെ കയറ്റി ചെയ്യാൻ പറ്റുമെന്നൊക്കെ അപ്പോൾ ഒരുപാട് പേർക്ക് ഡൗട്ട് വരും. ഒരിക്കലും പറ്റില്ല, കാരണം എന്ന് പറഞ്ഞാൽ സ്റ്റുക്കോടെ പുട്ടി ഇതിനേക്കാളും ചിന്തി നൈസായതുകൊണ്ട് നമുക്കതിന് ഇത് വരും, ലെയിൻസ് വീഴും. അപ്പോൾ ലെയിൻസ് വീഴും, ഗ്രെയിൻസ് അടിക്കും. ആ പതിഞ്ഞിരിക്കുന്നതിലൊക്കെ വരകളും ഒന്ന് കരകരകരാന്നിരിക്കും. അപ്പോൾ അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും, എനിക്കും ബുദ്ധിമുട്ടാവും. അപ്പോൾ ഞാൻ ആ ഒരു റിസ്ക് എടുക്കേണ്ട, ഓരോന്നിനും ഓരോ മെറ്റീരിയൽസ് ഉണ്ട്, ആ മെറ്റീരിയൽസ് തന്നെ ഉപയോഗിക്കുക. എളുപ്പവഴികൾ ഉപയോഗിച്ച് നമ്മൾ ഐസക് ന്യൂട്ടനെ പോലെയൊക്കെ ചിന്തിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആളെ പോലെ തന്നെ കഴിവുള്ള രീതിയിലായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എട്ടിന് പണിയിട്ടും. അപ്പോൾ സാൻഡറിങ് ചെയ്യുന്നുണ്ട്, സാൻഡറിങ് ചെയ്യുമ്പോൾ അതിനൊരു പേപ്പറിൻ്റെ ഒരു ഇതുണ്ട് കേട്ടോ, ആ പേപ്പറിൻ്റെ കാര്യങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കും, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ സാൻഡറൊക്കെ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം, വളരെ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ പ്രൊജക്ഷൻ്റെ മേലെ മൊത്തം വര വീണെടുക്കും. ഈ തിളങ്ങി നിൽക്കുന്നതിൻ്റെ ഇടയിൽ കൂടി വര വീണെങ്ങനെ എടുക്കും, നല്ല അടിപൊളിയായിട്ട് കച്ചറയായിട്ടിരിക്കും. അപ്പോൾ അത് കൊണ്ടാണ് ഞാൻ പറയുന്നത്, സാൻഡർ ചെയ്യുമ്പോഴും പേപ്പർ കാനവും പേപ്പർ കാര്യങ്ങളും എല്ലാം ഉണ്ട്. ടെക്സ്റ്റർ പുട്ടി ഇടുമ്പോൾ എന്താ പ്രശ്നം വെച്ചിട്ടായി, നമ്മൾ ഈ അടിയിലിട്ടാണ് ട്രവട്ടീനൊക്കെ വരുന്ന ടെക്സ്റ്റർ പുട്ടിയാണെങ്കിൽ അതിൻ്റെ പുട്ടി ഇളകി വരും. സാൻഡർ ചെയ്യുമ്പോൾ ഇങ്ങനെ പര വരാന്ന് ഇളകി വന്നിട്ട് ഈ മേളിൽ കിടന്ന ഗ്ലോ പ്ലാസ്റ്റിക് കിടന്ന് ഒലിക്കും. പിന്നെ നമുക്കുള്ളതാണ് വാക്സ്. വാക്സ് നമ്മുടെ കയ്യിൽ ഇമ്പോർട്ടർ മെറ്റീരിയൽസ് ഉപയോഗിക്കുന്ന നിർബന്ധമില്ല, ഇമ്പോർട്ടറിന് 1500 രൂപ വരും. ഇതൊരു 200 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് SD ഒക്കെ വണ്ടിയുടെ വാക്സ് മേടിക്കാൻ കിട്ടും. വണ്ടികൾക്ക് വാക്സ് ചെയ്യണം, ആ സാധനം കുറച്ച് തോർത്തിൽ ഇങ്ങനെ എടുക്കുക, നേരെ കൊണ്ടുവന്നിട്ട് നമ്മളെ മെറ്റീരിയലിലോട്ട് തൂവുക, എന്നിട്ട് നല്ല രീതിയിൽ പഫ് ചെയ്ത് കൊടുക്കണം. നല്ല രീതിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് രീതിയിൽ തന്നെ ചെയ്യണം കേട്ടോ, വെറുതെ ഊടായ്പായിട്ടല്ല, നല്ല കുറച്ച് നേരം അതിലിട്ട് നന്നായിട്ട് പഫ് ചെയ്യണം. കോട്ടൻ്റെ തുണി തന്നെ എടുക്കണം, അല്ലാതെ ഇനി പണി കിട്ടും. സ്പോഞ്ച് ഉപയോഗിക്കരുത്, സ്പോഞ്ച് ഉപയോഗിച്ചാലും പണി കിട്ടും. അപ്പോൾ സ്പോഞ്ചും കാര്യങ്ങളൊന്നും നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ 8 പണി കിട്ടും. നല്ല തോർത്ത് തന്നെ, ഈ തോർത്തിൻ്റെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം കേട്ടോ, നമ്മളൊന്ന് പഫ് ചെയ്ത് കഴിഞ്ഞിട്ട് ആ തോർത്ത് കാണിച്ചു തരാം. കാരണം ട്രവർട്ടീനോല് ഇങ്ങനെ ചെയ്തിട്ട് തന്നെ ഇപ്പോൾ തന്നെ തിളങ്ങി വന്നിട്ടുണ്ട് കേട്ടോ, അൽഹംദുലില്ല. അപ്പോൾ അടിപൊളിയായിട്ട് നല്ല രീതിയിൽ തിളങ്ങി വന്നിട്ടുണ്ട്. ഓക്കെ, നല്ല പൊളിയായിട്ട് തിളങ്ങി വന്നാണ്ടാ, സെറ്റായിട്ട് തിളങ്ങി ഉണ്ടോ. അങ്ങനെ എല്ലാ സ്ഥലത്തോട്ടും നമുക്ക് ഈ സാധനം തേച്ച് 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 പിടിപ്പിക്കുക. എന്താ പറയുക, ഓഫ് അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. നമുക്ക് നമ്മൾ ചെയ്തുകൊണ്ടല്ലേ വിവരിക്കാനുള്ള ഒരിതില്ല, അത്രയും പെർഫെക്റ്റ് ആയിട്ടുണ്ട്. കണ്ടോ തോർത്തിൻ്റെ അവസ്ഥ നോക്കി. അപ്പോൾ അത് ആ ട്രവട്ടീനെയൊക്കെ കൊള്ളുമ്പോൾ അങ്ങനെ ആകണമാണ്. അപ്പോൾ പിന്നെ നമ്മൾ ടെക്സ്റ്റർ പുട്ടി ഉപയോഗിച്ചാൽ എന്തായിരിക്കും അവസ്ഥ, അതാണ് ഞാൻ പറഞ്ഞത് ടെക്സ്റ്റർ പുട്ടി ഉപയോഗിക്കരുത് കേട്ടാന്ന്. അപ്പോൾ ഈ സാധനം ഇതുപോലെ ഇങ്ങനെ ചെയ്യാം, നല്ല അടിപൊളിയായിട്ട് തിക്നെസ്സും കനവും കുറച്ച് നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്ത് പോളിഷ് ചെയ്തും എടുക്കാം. പോളിഷിനൊക്കെ 200 രൂപ വില തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് തന്നെ കടകളിൽ നിന്ന് പർച്ചേസ് ചെയ്യാം, അവിടെ ചെന്നിട്ട് വാക്സ് തരാൻ പറഞ്ഞാൽ മതി കേട്ടോ. ബഫ് ചെയ്യണ വാക്സ് തരാൻ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ കടകളിൽ കിട്ടും. ആ സാധനം മേടിച്ചിട്ട് ചെയ്ത് കഴിഞ്ഞത് ഇതുപോലെ ഒന്ന് ഇതാക്കി കഴിഞ്ഞാൽ അതിൻ്റെ പണി കഴിഞ്ഞ് വർക്ക് കഴിഞ്ഞ് സെറ്റാവും. ഫുള്ളായിട്ട് നമ്മൾ ഈ സാധനം വാക്സ് ഇടണം. ഇപ്പം ഇച്ചിരി കൂടി, അപ്പോൾ നിങ്ങൾ വിചാരിക്കും ബഫിംഗ് മെഷീൻ വെച്ചിട്ട് ചെയ്താൽ പോലെ എന്ന് വിചാരിക്കും. ബഫിംഗ് മെഷീൻ വെച്ച് ചെയ്ത് കഴിഞ്ഞ് അതിൻ്റെ അടിയിൽ കിടക്കുന്ന ട്രവറ്റീനോമ കൊണ്ടിട്ട് ബഫിംഗ് മെഷീൻ്റെ ആ ഇതുപോലെ 1000-1600 രൂപയാണ് ഒരു ബഫിങ്ങിൻ്റെ ഒരു ആ റോളറിൻ്റെ സാധനത്തിന്. അടിപൊളിയായിട്ടുണ്ട്, തിളങ്ങണണ്ട, ലൈറ്റിൻ്റെ പ്രകാശമൊക്കെ അങ്ങോട്ട് കിടക്കുക ഓടണണ്ട.
അപ്പോൾ ഇത് നിങ്ങൾ മറ്റുള്ള കൺട്രീസിലെ ആൾക്കാർ, ഇംഗ്ലീഷുകാർ അല്ലെങ്കിൽ തുർക്കിഷ്, യമൻ കൺട്രീസ്, അവരുടെയൊക്കെ യൂട്യൂബ് ചാനലിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇങ്ങനത്തെ വീഡിയോസ്. ഇതിങ്ങനെ തിളങ്ങിയൊക്കെ ഉണ്ട്. ഇതിൻ്റെ തന്നെ നമുക്ക് പല രീതിയിലുള്ള പാറ്റേൺ ഉണ്ട്, വഴിയെ വരുന്നുണ്ട് കേട്ടോ. ഇഷ്ടമാതിരി പുതിയ ഡിസൈൻസും പുതിയ മെറ്റീരിയൽസും ഇഷ്ടമാതിരി വരുന്നുണ്ട്. ടൺ കണക്കിന് എന്ന് പറഞ്ഞാൽ ടൺ കണക്കിന് വരുന്നുണ്ട്. അപ്പോൾ സംഭവം ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും അല്ലേ, പൊള്ളിയായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം, ഒരു ലൈക്ക്, ഒരു കമൻറ്റ്, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഒന്നും ഉണ്ടാവുക. നമ്മളപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരോടും ഒരിക്കൽ കൂടി മറ്റൊരു വീഡിയോസായിട്ട് വരുന്നവരെ ബൈ.